ഹലോ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ബേക്കറ് നേരിടുന്ന കുറേ ചോദ്യങ്ങളും പ്രശ്നങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല, എന്നോട് ഒരുപാട് ബേക്കിംഗ് ഫ്രണ്ട്സ് എന്നോട് പങ്കുവെച്ച അവരുടെ അനുഭവങ്ങൾ കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം കേക്കിൻ്റെ പ്രാധാന്യം. ഇന്ന് കേക്കില്ലാത്ത ഒരു ഇവൻറ്റ്സോ സെലിബ്രേഷൻസോ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളോട് ഒരു കസ്റ്റമർ ആദ്യമായിട്ട് തന്നെ അതിൻ്റെ കേക്ക് എൻക്വയറി ആയിട്ട് വരുമ്പോൾ അവരതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിൻ്റെ പ്രൈസിങ് അല്ലെങ്കിൽ റേറ്റിനായിരിക്കും. നമ്മളപ്പോൾ നമ്മളോട് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്തിട്ട് കേക്കിൻ്റെ റേറ്റ് ചോദിക്കും. നമുക്ക് പെട്ടെന്ന് ഒരു റേറ്റ് പറയാൻ പറ്റില്ല, ബിക്കോസ് അതിൻ്റെ ഫ്ലേവർ നമുക്ക് അറിഞ്ഞേ പറ്റൂ, ഡിസൈൻ അറിഞ്ഞേ പറ്റൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഫ്ലേവർ ലിസ്റ്റ് അവർക്ക് അയച്ചു കൊടുക്കും. അവരുടെ കയ്യിൽ ഡിസൈൻ ഉണ്ടെങ്കിൽ അവർ സെൻഡ് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഡിസൈനൊക്കെ അയച്ചു കൊടുത്ത് അതിൻ്റെ ഫൈനൽ റേറ്റൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. എന്നിട്ടേ നമ്മൾ ഓർഡർ കൺഫേം ചെയ്യാറുള്ളൂ. ചില കേസിലൊക്കെ ഞാൻ ലേറ്റ് ആയിട്ടോ റിപ്ലൈ കൊടുക്കുന്നത്. എന്നിരുന്നാലും ആ ഒരു കേക്ക് ചെയ്യുന്നതിന് മുന്നേ പ്രൈസ്, ഞാൻ ടോട്ടൽ പ്രൈസ് പറഞ്ഞിട്ട് മാത്രമേ ആ കേക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു 90% കസ്റ്റമേഴ്സുമായിട്ട് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം റേറ്റിൻ്റെ ഒരു ബാർഗെയിനിങ്ങോ തർക്കങ്ങളോ എനിക്ക് അവരുമായിട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതിന് കാരണമെന്ന് പറയുന്നത് അവരുടെ ഒരു സപ്പോർട്ട് തന്നെയാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരുപാട് ഹോം ബേക്കേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മുന്നിൽ തന്നെ നിൽക്കാൻ സാധിക്കുന്നു എന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എൻ്റെ കസ്റ്റമേഴ്സ് തന്നെയാണ്. എനിക്കവർ റിപ്പീറ്റ് ഓർഡേഴ്സ് തന്ന് എന്നെ ഒരുപാട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ ഞാൻ ഒരു ദിവസം കേക്ക് പോസ്റ്റ് ചെയ്തില്ലെങ്കിലോ സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിലോ അവർ എൻക്വയർ ചെയ്യും, എന്ത് പറ്റി, ഇന്ന് എന്താ കണ്ടില്ലല്ലോ. കാരണം അവർ അത്ര ഈഗർലി വെയിറ്റിംഗ് ആണ് ആ ഒരു ഡിസൈനൊക്കെ കാണാനായിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അവരുടെ ഒരു അവർ നമ്മളെ നല്ലത് പറയുമ്പോഴും നല്ലൊരു ഡിസൈൻ കാണുമ്പോൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഇവൻ എൻ്റെ റിലേറ്റീവ്സ് പോലും ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സ് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അപ്പോൾ നമ്മളിനി ബാക്കി ഒരു 10% കുറിച്ച് പറയാം. അതായത് നമ്മൾ പറഞ്ഞ പോലെ റേറ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കേക്ക് ഓർഡർ കൺഫേം ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ട് അതിൻ്റെ റേറ്റ് നിങ്ങൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. ചിലവരുണ്ട് കേക്ക് അങ്ങ് ഡിസൈനും തന്ന് ഫ്ലേവറൊക്കെ പറഞ്ഞിട്ട് പോകും, എന്നിട്ട് ഫൈനലി ആയിരിക്കും നമ്മളോട് പേയ്മെൻറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു കേക്ക് ചെയ്തു, ഒരു ട്വിൻസിൻ്റെ, ഞങ്ങളുടെ നെയ്ബറാണ്, ട്വിൻസിൻ്റെ ബർത്ത്ഡേ കേക്കായിരുന്നു. അവർ ഭയങ്കര ഒരു ഹെവി ഡിസൈനുമായിട്ടാണ് വന്നത്, പക്ഷേ എന്നോട് അതിൻ്റെ റേറ്റ് ആവട്ടെ ഒന്നും ചോദിച്ചില്ല. പക്ഷേ എൻ്റെ ഉള്ളിലായിരുന്നു ടെൻഷൻ, ദൈവമേ ഇത് ഇച്ചിരി ഹെവി ആയിട്ടുള്ള കേക്കാണല്ലോ, റേറ്റ് കൂടിയെന്ന് പറയുമെന്ന് ഞാൻ ടെൻഷൻ അടിച്ചിരുന്നെങ്കിലും അവർക്ക് യാതൊരു പ്രശ്നമില്ലായിരുന്നു. അവർ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് പേയ്മെൻറ്റിനൊന്നും ഒരു ബാർഗെയിനിങ്ങും ഇല്ലാതെ സെറ്റിൽ ചെയ്തു. അതുപോലെ തന്നെ വേറൊരു കേക്ക് ഞാൻ ഈയിടെ ചെയ്തു. അപ്പോൾ അതാണെങ്കിൽ കേക്ക് ഓർഡറൊക്കെ തന്നിട്ട് പോയി, 2 ഡേയ്സ് കഴിഞ്ഞിട്ട് എന്നോട് റേറ്റ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു റേറ്റ് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, അയ്യോ എന്താ കേക്കിൻ്റെ റേറ്റ് കൂട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കേക്കിൻ്റെ റേറ്റ് ഒന്നും കൂട്ടിയില്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് റിപ്ലൈ ഇട്ടത്, അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ഇതേ ഫ്ലേവർ മേടിച്ചപ്പം 1,000 ആയിരുന്നല്ലോ, ഇപ്പം അങ്ങനെയാണെങ്കിൽ 2 kg 2,000 അല്ലേ എന്ന്. അവരോട് എനിക്ക് പറയാനൊന്ന് മാത്രമേ ഉള്ളൂ, 2 kg കേക്കിന് 2,000 ആവുന്നത് പ്രത്യേകിച്ച് ഡിസൈനൊന്നും ഇല്ലെങ്കിൽ. ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനത്തെ ഈ സിമ്പിളായിട്ട് ഇപ്പം കണ്ട പോലത്തെ കേക്കിൻ്റെ ഡിസൈനൊന്നും ഞാൻ എക്സ്ട്രാ കോസ്റ്റ് ഒന്നും വാങ്ങാറില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം കാണുന്ന പോലത്തെ തീം കേക്കുകളോ അങ്ങനെ വന്നാൽ അതിന് സെപ്പറേറ്റ് ചാർജുണ്ട്. ആ ഒരു ഡക്കിനെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു ടെഡി ബിയറിനെ ഉണ്ടാക്കുന്നതോ ഒന്നും ഈസി ആയിട്ടുള്ളൊരു കാര്യമില്ല. 2-tier കേക്കുകൾ ചെയ്യുന്നതിന് എക്സ്ട്രാ കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കസ്റ്റമേഴ്സ് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് ആദ്യം തന്നെ കൺഫേം ചെയ്യുക. ഒരു 2-tier കേക്കിന് എക്സ്ട്രാ ചാർജുണ്ട്. നമ്മളിപ്പം കുഞ്ഞിപ്പിള്ളേരെ കളിക്കുന്ന ക്ലേ അറിയാമല്ലോ, അതുപോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് ഈ ഷുഗർ പേസ്റ്റ് അഥവാ ഫോണ്ടൻറ്റ് കിട്ടുന്നത്. അത് നല്ല റേറ്റുള്ളൊരു സാധനമാണ്. ആ ഒരു ചതുരക്കട്ടയെ നമ്മൾ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ടാണ് ഒരു ഡക്കോ ഒരു ഏഞ്ചലോ അല്ലെങ്കിൽ അനിമൽസോ ഒക്കെ ആക്കി മാറ്റുന്നത്. മണിക്കൂറുകൾ ഇരുന്നാൽ മാത്രമേ നമുക്കതിൻ്റെ പെർഫെക്ഷനിൽ ആ ആനിമൽസിനെയോ അവർ തന്ന ഷേപ്പോ ഈവൻ ക്യാരിക്കേച്ചേഴ്സോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ കൊടുക്കുക. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമല്ല, അത് കഴിക്കാവുന്ന ഐറ്റമാണ്. അപ്പോൾ നമ്മൾ അത്രയും ഹൈജീൻ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് പോയി കൈയെല്ലാം കഴുകി നീറ്റാക്കി വളരെ വളരെ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ആ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് കസ്റ്റമേഴ്സിന് വല്ല ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ പ്രൈസ് കൺഫേം ചെയ്യുക. പിന്നെ അപ്പുറത്തെ ഇപ്പുറത്തെയും ആൾക്കാരുടെ റേറ്റുമായിട്ട് ദയവ് ചെയ്ത് കമ്പയർ ചെയ്യരുത്. അയ്യോ ബേക്കറിയിൽ 300 രൂപയ്ക്കും 400 രൂപയ്ക്കും 500 രൂപയ്ക്കും കേക്ക് കിട്ടും, നിങ്ങളുടെ അടുത്ത് എന്താണ് 600, 900, 1,000 ഒക്കെ ആവുന്നേ, 1,500 ആവുന്നേ എന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ഞാൻ
ഓരോ ഐറ്റംസ് എടുക്കുന്നത് അത്രയും ഉറപ്പ് വരുത്തിയിട്ടാണ്, അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് തന്നെയാണ്. അതിനകത്തേക്ക് ആഡ് ചെയ്യുന്ന ചോക്കോ ചിപ്സും ചോക്ലേറ്റും എല്ലാം ഞാൻ ക്വാളിറ്റി ഉള്ളത് മാത്രമേ ചൂസ് ചെയ്യാറുള്ളൂ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എൻ്റെ വീട്ടിലൊരു കുഞ്ഞുണ്ട്, ഞാൻ ആ കുഞ്ഞിന് നല്ലത് മാത്രമല്ലേ കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ ഓരോ കസ്റ്റമറിനെയും ഡീൽ ചെയ്യുന്നത്. ഈ ഓരോ പ്രോഗ്രാം എന്ന് പറയുന്നത് ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമ്മൾക്ക് എത്രമാത്രം ക്വാളിറ്റിയിൽ എത്രമാത്രം നന്നായിട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് മാത്രമേ ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ എന്തെങ്കിലും എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഫീൽഡിൽ. അപ്പം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് റേറ്റ് നിങ്ങൾ ആദ്യം തന്നെ കൺഫേം ചെയ്യുക. തീം കേക്കുകളാണെങ്കിൽ അതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ബാർഗെയിനിങ് പ്രോബ്ലം ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ ഈ പുറമേ കാണുന്നത് പോലെ അത്ര ഈസി അല്ല ബേക്കിംഗ് എന്ന് പറയുന്നത്. നമ്മൾ സിമ്പിളായിട്ട് കേക്ക് ബേക്ക് ചെയ്താൽ പോലെ അതിൻ്റെ ആ ഡെക്കറേഷൻ, അതിൻ്റെ ഫൈനൽ ലുക്ക്, അത് കസ്റ്റമറിന് സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് നമ്മളുടെ എഫേർട്ട് പോലെ ഇരിക്കും. അപ്പോൾ ആ എഫേർട്ടിനനുസരിച്ചിട്ടുള്ള റേറ്റ് നിങ്ങൾക്കിടാവുന്നതാണ്. ഇപ്പോൾ കാരിക്കേച്ചേഴ്സ് ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ പെർഫെക്ഷൻ അനുസരിച്ച് നമുക്ക് റേറ്റ് വാങ്ങാവുന്നതാണ്. അപ്പം പിന്നെ അടുത്തത് പറയാന്ന് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് കേക്കിന് ഡെലിവറി ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എക്സാക്റ്റ് ആ ഡേയോ പർട്ടിക്കുലർ ഡേയോ ബേക്കറിനോട് പറയരുത്. കാരണം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് ഈ സാധാരണ ഹോട്ടലിൽ നിന്നും കിട്ടുന്ന പോലത്തെ അല്ലെങ്കിൽ ഒരു പിസ ഡെലിവറി പോലെ ഒരു 50 rupees ഡെലിവറി കേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്കൂട്ടറിലായിരിക്കത്തില്ല മിക്ക കേക്കും ഡെലിവറി ചെയ്യേണ്ടി വരുന്നത്. ഒരു 2-tier കേക്കോ തീം കേക്കോ ഒക്കെ കാറിൽ തന്നെ നമ്മൾ കൊണ്ടുപോകണം. ഇപ്പോഴത്തെ ഫ്യുവൽ ചാർജൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. മാത്രമല്ല 2-tier കേക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഒരാൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കൂടെ ചിലപ്പോൾ ഞാനും എൻ്റെ സമയം കളഞ്ഞ് ഞാനും ഒരുങ്ങിയിറങ്ങി കൂടെ പോകണം. ഡ്രൈവിങ്ങിന് ചിലപ്പോൾ നമ്മളൊരു സ്റ്റാഫിനെ ആയിരിക്കും വെക്കുന്നത്, അവർക്കും നമ്മൾ പൈസ കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഇതിൻ്റെ പുറകിൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡെലിവറിയൊക്കെ നമ്മളൊരു ഡെലിവറി ചാർജൊക്കെ എക്സ്ട്രാ പറയുമ്പോൾ പലർക്കും അത് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കേക്ക് റേറ്റൊക്കെ നമ്മളൊരു ഇപ്പോൾ ഒരു 2800 ഒക്കെ ഒരു കേക്ക് റേറ്റ് പറയും, ആ എക്സാക്ട് ഡേ അവർ ഡെലിവറി പറയും. നമ്മൾ ചിലപ്പോൾ ഒത്തിരി ഡിസ്റ്റൻസിലായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളോട് ഡെലിവറി ചാർജ് ഉണ്ടോ എന്നെങ്കിലും ഒരു മര്യാദയ്ക്ക് ചോദിക്കുക. കാരണം നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമ്മളിത്രയും എഫേർട്ട് എടുത്തിട്ടല്ലേ അങ്ങോട്ട് കൊണ്ട് തരുന്നത്. അപ്പോൾ അതൊക്കെ ആദ്യമേ വെക്കുക. ചിലവർക്ക് അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. മോസ്റ്റ് ഓഫ് ദ കസ്റ്റമേഴ്സും ഡെലിവറി ചാർജൊക്കെ നമുക്ക് തരാറുണ്ട്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പം നമ്മളീ പുറമേ കാണുന്ന പോലെ ഇത്രയും മനോഹരമായ കേക്കുകൾ മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അപ്പം ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇതിന് നമ്മൾ എത്രമാത്രം ബാക്കി പണികളുണ്ടെന്നുള്ളത്, അതിനകത്ത് ഏറ്റവും എനിക്ക് ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. ഒരു കേക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ കിച്ചൺ നല്ല രീതിയിൽ ഡള്ളാവും. ഇത് ഈ കാണുന്ന അവസ്ഥയിലായിരിക്കും ഏകദേശം കിച്ചൺ ഇരിക്കുന്നത്. ആ ഒരു കേക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എത്രയും ഭാഗം ക്ലീൻ ചെയ്തിട്ടാണ് അടുത്ത കേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികളുണ്ട്, ഒരുപാട് ക്ഷീണമുള്ള ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ, പക്ഷേ നമ്മുടെ എയിം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് എയിം, എൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഈ കഴിഞ്ഞ വർക്കുകളോ എല്ലാം എൻ്റെ മൈൻഡിൽ നിന്ന് പോകും. ഞാൻ അത്രയ്ക്ക് ഹാപ്പിയാണ് ഈ ഫീൽഡിൽ. അപ്പോൾ എൻ്റെ ഒരുപാട് റിലേറ്റീവ്സ് എന്നെ ഈ ഒരു ഇതിലൊന്നും സപ്പോർട്ടല്ല. അവരൊക്കെ പറയുന്നത് എന്തിനാ ഈ ഒരു ഫീൽഡ് എടുക്കുന്നത്, വേറെ ജോലിയൊന്നും ഇല്ലേ. പക്ഷേ എനിക്ക് അവരോട് മറുപടി ഒന്നും പറയാനില്ല. എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ചെയ്യുന്നു, ഞാൻ ഹാപ്പിയാണ്. അപ്പം എനിക്ക് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത് നിങ്ങൾ റേറ്റും കാര്യങ്ങളും എഫേർട്ടും എല്ലാം ആദ്യം മനസ്സിലാക്കുക. ഇനി എൻ്റെ കുറച്ച് ബേക്കിംഗ് ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. പലരും എന്നോട് പറയാറുണ്ട് ഓർഡർ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ഓർഡർ കിട്ടുന്നില്ല, ഈ ഓർഡർ എവിടെന്നാണ് കിട്ടുന്നത്. എനിക്ക് ആകാശത്തു നിന്നൊന്നും കിട്ടുന്ന ഓർഡറല്ല എൻ്റെ എഫേർട്ട്. നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുത്ത് നമ്മൾ എത്രമാത്രം പാഷനായിട്ടൊരു കാര്യത്തിൽ നിന്നിട്ടുണ്ടോ നമ്മളുടെ കൂടെ ലോകം കാണും. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾ എത്രമാത്രം എഫേർട്ട് ഇടുന്നു കസ്റ്റമേഴ്സിന്, അതുപോലെ കസ്റ്റമേഴ്സിനോട് നന്നായിട്ട് ഡീൽ ചെയ്യുക. ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനോട് അവരോട് ദേഷ്യപ്പെട്ട് അവരോട് റോങ്ങായിട്ട് സംസാരിക്കരുത്. ഇന്നേ വരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കസ്റ്റമറിനോട് എനിക്ക് റോങ്ങായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടാം കേട്ടോ. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ കേക്കിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ സോറി പറയുക. നമ്മൾ അവരുമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് നല്ല ടേംസിൽ പോവുക. അവരെ ഒരിക്കലും, അവരാണ് നമ്മുടെ, അവരുണ്ടെങ്കിലേ നമ്മളുള്ളൂ എന്ന് മനസ്സിലാക്കുക.
അപ്പം എൻ്റെ എൻ്റെ ചെറിയ ചെറിയ എക്സ്പീരിയൻസുകളാണ് ഞാനീ പറഞ്ഞത്. എങ്ങനെ ഞാൻ മെയിനായിട്ട് നേരിടുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.